ഹായ് ഹലോ നമ്മൾ മലയാളികളിലെ എപ്പോഴും ഇഷ്ടപ്പെടുന്നൊരു ഇതാണ് കൊഴുക്കട്ട. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മാവൊക്കെ ആദ്യമേ തന്നെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു ഇടിയപ്പത്തിനൊക്കെ ഉണ്ടാക്കണ സൈസിൽ കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് തേങ്ങ വേണം. അപ്പോൾ ഞാനൊരു 10 കണക്കാക്കി ഉണ്ടാക്കണം. അപ്പോൾ അതിന് മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു ചെറിയ പഴം, നമ്മൾ ഞാലിപ്പൂവൻ പഴമല്ല, ഒരു നല്ലൊരു മണമുള്ളൊരു പഴം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ജീരകവും ഏലക്കായും കൂടി വറുത്തിട്ട് പൊടിച്ച് വെക്കണം കേട്ടോ, വറുക്കണം എന്തായാലും. പിന്നെ നമുക്കൊരു 2 ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. ഇനി നമുക്കൊരു ചട്ടിയിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് അധികം നെയ്യ് ഒഴിച്ച് എന്തായാലും നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് തേങ്ങ അതിലിട്ട് കൊടുക്കുക, ഒരു മിനിറ്റ് താഴെ ഒന്ന് അത് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് എന്താ ചെയ്യുക, നമ്മൾ വറുത്ത് പൊടിച്ച ഏലക്കായും ജീരകത്തിൻ്റെയും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് നമ്മളെ പഴം ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ നട്ട്സോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ പഴം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം കേട്ടോ. പഴം അതിലേക്ക് അലിഞ്ഞ് ചേരണ വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ശർക്കരപ്പാനി അരിച്ചിട്ടാണ് ഒഴിക്കാൻ, ചിലതിലേക്ക് മണ്ണിൻ്റെ ഒരു അംശമൊക്കെ ഉണ്ടാകും, അപ്പോൾ അത് അരിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂട്ടുണ്ടാക്കുമ്പോൾ നമ്മൾ ശർക്കരപ്പാനിയിൽ അധികം വെള്ളം ഇല്ലാണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയപ്പോൾ കുറച്ചധികം വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ട് എടുക്കണം, ഒത്തിരി ഡ്രൈ അല്ല, വെള്ളത്തിൻ്റെ അംശം നന്നായിട്ട് വറ്റണം. അതുവരെ നമ്മൾ കൂട്ട് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് ഞാൻ നമ്മളെ കൊഴുക്കട്ടയ്ക്ക് വേണ്ട മാവുണ്ടല്ലോ, അതിൻ്റെ ഓരോന്ന് ബോൾസാക്കി, ഒരേ അളവിലുള്ള ബോൾസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇലയുടെ പോലെ നമുക്കിത് പരത്തിയിട്ട് വാഴയിലയിൽ ഇലയുടെ പോലെ ഉണ്ടാക്കാം, അതാണ് കുറച്ചുകൂടി ഈസി. അപ്പം എനിക്ക് വാഴയിലൊക്കെ എടുക്കാനുള്ള മടി കൊണ്ടാണ് ഞാനിപ്പോൾ ബോളിൻ്റെ ഉള്ളിൽ നമ്മൾ മസാല ഫില്ല് ചെയ്തിട്ട് ചെയ്യാൻ പോകുന്നു കേട്ടോ. അപ്പം ബോൾസ് ഇതുപോലെ ഒരു പാത്രത്തിൻ്റെ ഷേപ്പിൽ നമ്മൾ ആക്കിയെടുക്കണം, ഈസിയാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അറിയുന്നവർ ഇതുപോലെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വാഴയിൽ തന്നെ പരത്തിയിട്ട് ഇലയുടെ പോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇതേ സെയിം മെത്തേഡിട്ട് തന്നെ. ഇനി നമ്മൾ ഈ ഷേപ്പാക്കി വെച്ചിട്ടുണ്ടല്ലോ മാവിൻ്റെ കൂട്ടിക്ക്, നമ്മൾ മസാല ചേർത്ത് കൊടുക്കുക. മസാല അല്ല, നമ്മളെ ശർക്കരയുടെ തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഈ ബോള് അടച്ചു കൊടുക്കണം. ഈ ബോൾസിൻ്റെ ഉള്ളിൽ നമ്മളെ കൂട്ട് വെച്ചിട്ട് അടക്കാൻ ഇത്തിരി ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ അതറിയാവുന്നവർ മാത്രം അങ്ങനെ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ അത്രയുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ശർക്കരപ്പാനിയിൽ ഇത്തിരി വെള്ളം കൂടിപ്പോയതുകൊണ്ട് ശർക്കരപ്പാനി ഇങ്ങനെ പുറത്തേക്ക് വരണ്ടായിരുന്നു. അപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് ഇഡ്ഡലി ചെമ്പിൻ്റെ ആവിത്തട്ടിയിൽ ഓരോന്നായിട്ട് വെച്ചിട്ട് നമുക്കിത് അടച്ചിട്ട് വേവിക്കാം. എന്നിട്ട് നമുക്ക് വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഒരു 10 മിനിറ്റ് നേരം മതി. അത് കഴിയുമ്പോൾ പപ്പടക്കുത്തി കൊണ്ട് വെച്ച് വെക്കുമ്പോൾ ഒന്നും ആയിട്ടില്ലെങ്കിൽ അത് വെന്തെന്നാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് നമുക്കൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ അത് നല്ല രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊഴുക്കട്ട റെഡി.